ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു റമീസ കിച്ചൺ. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലുള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു കപ്പ് കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ തക്കാളികളാണ്, അപ്പോൾ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കിലോ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് എണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2.5 ടേബിൾ സ്പൂണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഞാനൊരു 4-5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള 3 എണ്ണം. പിന്നെ കുറച്ച് ഏലക്കായ, 4 ഏലക്കായ, ഒരു 8 കറാമ്പൂവ്, ഒരു 8-10 പീസ് കറാമ്പട്ട, പിന്നെ ഒരു പിഞ്ച് വലിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഈ കാണുന്ന ടീസ്പൂണിന് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു 8 പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില. ഇത്രയാണ് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കടല ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. വേവിക്കാനുള്ള കടല കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, അത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുക്കറിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില. നമ്മൾ കിഴങ്ങ് കൂടി ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 4 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കടല വേവാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ തക്കാളിയും തേങ്ങയും ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. തക്കാളിയും തേങ്ങയും വേറെ വേറെയാണ് അരച്ചെടുക്കേണ്ടത്. നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയും അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഏലക്കായും കറാമ്പൂവും കറാമ്പട്ടയും പിന്നെ പെരിഞ്ജീരകവും നമ്മൾ എടുത്തു വെച്ചത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ എടുത്തു വെച്ച പുതിനയിലയും എടുത്തു വെച്ചതിൻ്റെ പകുതി മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ എടുത്തു വെച്ച മസാലപ്പൊടികളൊക്കെ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഇടുന്നതിൻ്റെ മുമ്പായി നമ്മൾ തീയെ സിമ്മിൽ വെക്കണം. പിന്നെ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ തക്കാളി അരച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായി ഒന്ന് ഇളക്കിയിട്ട് തക്കാളി ഒന്ന് വേവാൻ വേണ്ടി നമുക്ക് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി മസാലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കടല വേവിച്ച് വെച്ചത് നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഉപ്പോ എരിവോ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാറ് നന്നായി തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ബാക്കി വെച്ച കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കടലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റുള്ള കടലക്കറിയാണ്. നമുക്ക് വെള്ള കടലയ്ക്ക് പകരം നമുക്ക് ഏത് കടലും യൂസ് ചെയ്യാം. ഇതേപോലെ കുക്ക് ചെയ്താൽ നമുക്ക് ചിക്കൻ കറിയുടെ അതേപോലത്തെ കടലക്കറി കിട്ടും. പിന്നെ നമുക്ക് ഇത് ദോശക്കും വെള്ളപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.